ഫ്രണ്ടൊക്കെ പൊക്കി പോകുന്നൊരു തോന്നുന്നു. നമ്മൾ റോക്കി ബേയുടെ പുലിമടയിലേക്ക് ജിത്തുവിനെ എത്തിച്ചു കൊടുക്കാൻ പോവാ. പൊന്മലയുടെ വ്യൂ. ഇതിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പോകാൻ പോകുന്നത് നിങ്ങൾ തമ്മിൽ കണ്ടതുപോലെ ഒരു അടിപൊളി സ്ഥലത്തേക്ക് തന്നെയാണ്. ഇന്ന് നമ്മൾ ഈ ഇൻട്രോ എടുത്തേക്കുന്നത് അരുവിക്കൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അത് റാന്നിയിലാണ് ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ അരുവിക്കുഴി പോയി ഒരു അടിപൊളി പ്രാങ്ക് ഒക്കെ ചെയ്തിരുന്നു. ആ വീഡിയോ കാണാത്തവർ തീർച്ചയായും പോയി കാണുക. കണ്ട് സപ്പോർട്ട് ചെയ്തവർക്ക് എല്ലാവർക്കും താങ്ക്സ് ഉണ്ട്. അപ്പം ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഐ ബട്ടണിൽ തീർച്ചയായിട്ടും കൊടുക്കുന്നതായിരിക്കും. അതിന് മുമ്പായിട്ട് ഇന്ന് എൻ്റെ കൂടെ ഉള്ളത് ജിതിനാണ്. റോക്കി ബേയുടെ സ്ഥലത്ത് പോകാൻ റെഡിയാണോ? ഇഷ്ടംപോലെ ആൾക്കാരൊക്കെ വന്ന് കിടപ്പുണ്ട്. ഇതൊരു വൈബ് സ്പോട്ടാണ്. നല്ല മഴയുള്ള സമയത്തൊക്കെ ഇവിടെ വരുവാണെങ്കിൽ നിങ്ങൾക്ക് ഈ എല്ലാ സൈഡിൽ നിന്നും വെള്ളം താഴോട്ട് ചാവാനായിട്ട് കാണാം. 2 വെള്ളച്ചാട്ട സ്പോട്ടാണ്. ഇഷ്ടംപോലെ കാര്യങ്ങളൊക്കെ നിൽപ്പുണ്ട് ഇവിടെ. നമുക്കപ്പം നമ്മുടെ മെയിൻ സ്ഥലം ഇന്നത്തെ ആയ പൊന്മലയിലേക്ക് തന്നെ പോവാം. ആ സ്ഥലത്തിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് പോകുന്നതായിരിക്കും. നമ്മുടെ റോക്കി ബേയുടെ സ്ഥലത്തേക്ക് ഹൈനസിലാണെന്ന് പോകുന്നത്. ഹോണ്ട ഹൈനസ് സ്പെഷ്യൽ എഡിഷനാണ്. ഇതിൻ്റെ ഹോണ്ട ഹൈനസിൻ്റെ സ്റ്റോക്ക് എക്സോസ്റ്റിൻ്റെ സൗണ്ട് ഒന്ന് നമുക്ക് കേട്ട് നോക്കാം എങ്ങനെ ഇരിക്കുമെന്ന്. സ്റ്റോക്കിൽ തന്നെ നല്ല സൗണ്ടും കാര്യങ്ങളൊക്കെ. നമ്മളങ്ങനെയാണ് കടയാറെന്ന് പറഞ്ഞ സ്ഥലത്ത് വന്ന് ഇത്തിരി കൂടെ ഫ്രണ്ടിലോട്ട് വന്ന് NSS സ്കൂളിൻ്റെ അവിടെ നിന്ന് നിങ്ങൾ എവിടെ നിന്ന് വന്നാലും ഈ NSS സ്കൂളിൻ്റെ അവിടെ നിന്ന് ലെഫ്റ്റ് കയറുന്ന വഴിക്കാണ് നമ്മുടെ ഈ പൊന്മല എന്ന് പറഞ്ഞ സ്ഥലം സ്ഥിതിയിരിക്കുന്നത്, ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത്. ഈ റോഡ് നിങ്ങൾ സ്ട്രെയിറ്റ് പോകുന്നത്, ഒരു ഡൈവേർഷനും എടുക്കാതെ സ്ട്രെയിറ്റ് പോകുമ്പോഴാണ് നമുക്ക് പൊന്മല എന്ന് പറഞ്ഞ സ്ഥലത്ത് എത്തിച്ചേരാൻ സാധിക്കുന്നത്. പൊന്മലയിലേക്ക് പോകാൻ ഈ സ്ഥലത്ത് ഒരു മലയുടെ മുകളിലാണ് ഈ സ്ഥലം. നമ്മൾ ഏത് സ്ഥലവും നമ്മുടെ ചാനലിൽ നോക്കിയാൽ അറിയാം. കഷ്ടപ്പെട്ട് ഏറ്റവും മുകളിൽ ചെല്ലുമ്പോൾ ഒരു അടിപൊളി വ്യൂവിന് വേണ്ടിയായിരിക്കും. ഇതും അതുപോലൊരു വ്യൂ ആണെന്ന് എനിക്ക് ഉറപ്പ് തരാൻ പറ്റും നിങ്ങൾക്ക്. അതിൽ പറഞ്ഞ ഫ്രണ്ടൊക്കെ പൊക്കി പോകുന്നൊരു തോന്നുന്നു. ഫ്രണ്ടിയുടെ ഫ്രണ്ട് പൊക്കി പോകുന്ന പോലെയൊക്കെ തോന്നുന്നു. പക്ഷെ പോകത്തില്ല. ഈ ചേട്ടത്തിന് തീവ്രത ക്യാമറ കിട്ടുമോ? ഓക്കെ ഗൈസ്, നമ്മുടെ ഹൈനസ് സിമ്പിളായിട്ട് ഒരു മല കയറി. ഗൈസ്, ഇതല്ല നമ്മുടെ സ്പോട്ട്. നമ്മൾ നമ്മുടെ സ്പോട്ടിലേക്ക് പോകുന്നതേ ഉള്ളൂ. ഈ കാടൊക്കെ കയറി മേളിൽ ചെല്ലണം. ഗൈസ്, നമ്മൾ റോക്കി ബേയുടെ പുലിമടയിലേക്ക് ജിത്തുവിനെ എത്തിച്ചു കൊടുക്കാൻ പോവുക. റൈറ്റ് കയറിക്കോ ഗൈസ്. നമ്മൾ റോക്കി ബേയുടെ പുലിമടയിൽ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. നമ്മുടെ പൊന്മലയുടെ വ്യൂ ഇതാണ്. നമ്മുടെ പൊന്മലയുടെ വ്യൂ. കാറ്റാണ് ഇവിടെ. എൻ്റെ വോയിസ് ഫുള്ള് ക്ലിയർ ആണോന്ന് അറിയത്തില്ല. എങ്ങനെയുണ്ട് സ്ഥലത്തെ പറ്റിയുള്ള അഭിപ്രായം എന്തോ? മനോഹരം. ഇത്ര എക്സ്പെക്റ്റ് ചെയ്തായിരുന്നു ഈ സ്ഥലത്തിനെ പറ്റി? എക്സ്പെക്റ്റ് ചെയ്തോന്ന് ചോദിക്കുമ്പോൾ ജിതിൻ ഈ സ്ഥലം റീൽസിലൊക്കെ കണ്ടിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പം ഈ സ്ഥലത്ത് വന്ന ഒരു അടിപൊളി റീൽസൊക്കെ എടുക്കാൻ പറ്റുന്ന സ്പോട്ട് തന്നെയാണ് ഈ സ്ഥലം. അതെങ്ങനെ എടുക്കാമെന്നുള്ളതിൻ്റെ വീഡിയോ ഞാൻ ഇതിൻ്റെ സൈഡിൽ കൊടുക്കാം. തീർച്ചയായിട്ടും കാണുക. എന്തെങ്കിലും പറയാനുണ്ടോ സബ്സ്ക്രൈബേഴ്സിനോട്? യെസ്, അങ്ങനെ പുതിയൊരു വീഡിയോ കാണുന്നത് വരെ ബൈ.